എല്ലാ പ്രേക്ഷകർക്കും ഹിൽ ഡ്രോപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ ഏറെ പ്രശസ്തമായ കാരക്കുണ്ട് വാട്ടർഫോൾസിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. എല്ലാ വർഷവും മൺസൂൺ കാലമായാൽ ഇവിടെ ഒരുപാട് വിനോദസഞ്ചാരികൾ എത്തിച്ചേരാറുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലാണ് നമ്മുടെ ഈ കാരക്കുണ്ട് വാട്ടർഫോൾസ് ഉള്ളത്. കണ്ണൂരിൽ നിന്ന് മംഗലാപുരം റൂട്ടിൽ യാത്ര ചെയ്താലാണ് ഈ കാരക്കുണ്ടിലെത്തുക. തളിപ്പറമ്പിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരെയുള്ള ചുടലയിൽ നിന്നുമാണ് കാരക്കുണ്ടിലേക്ക് പോകേണ്ടത്. പരിയാരം മെഡിക്കൽ കോളേജിന്റെ സമീപം വഴിയും ഈ സ്ഥലത്തെത്താം. പക്ഷെ നമ്മൾ പോകുന്നത് ആലക്കോട് നിന്നും തേർത്തല്ലി വഴി വെള്ളോറ ടച്ച് ചെയ്ത് നേരെ പറവൂരിലേക്കാണ്. പറവൂർ എന്ന സ്ഥലത്ത് നിന്നും 1 കിലോമീറ്റർ ദൂരം തികച്ചില്ല ഈ കാരക്കുണ്ട് വാട്ടർഫോൾസിലേക്ക്. കാരക്കുണ്ട് വാട്ടർഫോൾസിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 150 മീറ്ററോളം നടന്നു വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. കോവിഡിൻ്റെ കർശന നിയന്ത്രണങ്ങൾ ആയതുകൊണ്ടാണ് വാഹനങ്ങൾ അങ്ങോട്ടേക്ക് കടത്തിവിടാത്തത്. ഇല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടിവാരം വരെ വാഹനം ചെല്ലുന്നതാണ്. നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കരിങ്കൽ ഖനനം ചെയ്തിരുന്ന ഒരു ക്വാറിയായിരുന്നു. ഖനനത്തിന് ശേഷം ഒഴുകി വരുന്ന വെള്ളമാണ് വെള്ളച്ചാട്ടമായി രൂപപ്പെട്ടത്. ഈ വെള്ളം എത്തിച്ചേരുന്നത് പാണപ്പുഴയിലാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ വരുന്നത്. അടിപൊളി. അയ്യോ, വന്നില്ലെങ്കിൽ എനിക്കൊരു ഭയങ്കര നഷ്ടമായി പോയത്. സൂപ്പർ വെള്ളച്ചാട്ടം. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല. കോവിഡ് മാനദണ്ഡങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഇവിടെ സന്ദർശകരെ ഇതുവരെ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മാനദണ്ഡങ്ങളിൽ ഇളവ് വന്നതിനാൽ കുറച്ചു പേരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി സൂപ്പർ വെള്ളച്ചാട്ടമാണ്. നോക്കിക്ക് എല്ലാ ശക്തമായിട്ട് ഈ വെള്ളം വീഴുന്നതെന്ന്. അതുകൊണ്ട് എല്ലാവരും വരാൻ കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാവരും തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇടയ്ക്ക് ഇങ്ങോട്ടേക്കൊന്ന് വരിക. നോക്കി പിള്ളേരൊക്കെ നോക്കിയാൽ കുളിക്കുന്നതൊക്കെ എന്ത് രസം. മക്കളെയൊക്കെ കൊണ്ടുവന്ന് ആസ്വദിക്കുക.
ഏകദേശം 50 അടിയിലധികം ഉയരത്തിൽ നിന്നുമാണ് വെള്ളം അതിശക്തമായി താഴേക്ക് വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ വെള്ളം ഒഴുകി നേരെ പുഴയിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ കരിങ്കൽ ഖനനം നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ എത്തുന്നവരുടെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാട്ടർഫോൾസിൻ്റെ ഭംഗി ആസ്വദിക്കാമെന്ന് മാത്രമല്ല കേട്ടോ. അതിനേക്കാളും കൂടുതൽ 100% ശുദ്ധമായതും ഔഷധ ഗുണങ്ങൾ നിറഞ്ഞതുമായ ഈ വെള്ളത്തിൽ ഒന്ന് കുളിക്കുക എന്നുള്ളത് തന്നെയാണ് വരുന്നവരുടെ മിക്കവരുടെയും ലക്ഷ്യം. എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്നവരെ നിയന്ത്രിക്കാനോ നിർദ്ദേശങ്ങൾ നൽകുവാനോ ആരുമില്ല. അതിനാൽ തന്നെ അവരവർ തന്നെ സ്വയം നിയന്ത്രണങ്ങൾ പാലിച്ചും അതീവ ജാഗ്രതയോടും കൂടെ വേണം ഇത് കാണാനായിട്ട് പോകാം. ഇവിടെ എത്തുന്നവർ ശുചിത്വം പാലിച്ചിരിക്കണം എന്ന അറിയിപ്പ് ബോർഡുകൾ പല ഭാഗങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്. അതിനാൽ ആ കാര്യങ്ങളിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. വാട്ടർഫോൾ കാണുവാനും ആസ്വദിക്കുവാനും എത്തുന്നവരുടെ ഭാഗത്തു നിന്ന് തദ്ദേശവാസികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയും ചെയ്യാൻ പാടില്ല. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഇവിടെ സന്ദർശനം അനുവദിച്ചിരിക്കുന്നത്. മഴയെയും പുഴയെയും കാടിനെയും ഒക്കെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഞാൻ ഉറപ്പ് നൽകുന്നു, ഇങ്ങോട്ടുള്ള യാത്ര ഒരിക്കലും ഒരു നഷ്ടമാകില്ല. മറിച്ച് ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഇത്തരം യാത്രകളിൽ നമുക്ക് ലഭിക്കുന്ന മാനസികവും ശാരീരികവുമായ ഉന്മേഷം അത് നമുക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവരും കുടുംബസമേതം ഇങ്ങോട്ടേക്കുള്ള യാത്രകൾ വരിക, ആസ്വദിക്കുക. അങ്ങനെ നമ്മളിപ്പോൾ കാരക്കുണ്ട് വാട്ടർഫോൾസ് ആണ് കണ്ടത്. ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കുകയും യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്താൽ ഇത് വളരെ നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറുമെന്ന് തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാരുടെയും ഇവിടെ വരുന്ന സഞ്ചാരികളുടെയും പ്രതീക്ഷ.